നമസ്കാരം, ഡോക്ടർ.സൗമ്യ സരനാണ്. കേരളത്തിൽ നല്ല പോലെ മഴ പെയ്യുന്ന സമയമാണിപ്പോൾ. അത്യാവശ്യം നല്ല തണുപ്പും അങ്ങനെയുള്ളൊരു കാലാവസ്ഥയൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുട്ടികളുടെ ഒ പിയിൽ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ അലർജിയുള്ള അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ വലിവ് വരുന്ന കുട്ടികൾക്ക് ഇപ്പോൾ നന്നായിട്ട് വലിവൊന്ന് അധികരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കാണുന്നുണ്ട്. അത് വളരെ ഒബ്വിയസ് ആണ്, കാരണം ഈ കാലാവസ്ഥ തന്നെയാണ് അതിൻ്റെ പ്രശ്നം, തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ ഇതിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും കുട്ടികളുടെയൊക്കെ ഈ പറയുന്ന വലിവ് അല്ലെങ്കിൽ ആസ്മ, ആ ഒരു ശ്വാസം മുട്ടൽ, ഇതൊക്കെ നല്ല രീതിയിൽ അധികരിച്ചതിന് ശേഷമാണ് പലപ്പോഴും അവർ ഹോസ്പിറ്റലിൽ എത്തിക്കപ്പെടുന്നത്. പക്ഷേ പലപ്പോഴും ആ സന്ദർഭം ആകുമ്പോഴേക്കും ഓക്സിജൻ്റെ ലെവലൊക്കെ കുറഞ്ഞു പോകണമായി കാണുന്നു. അവരെ അഡ്മിറ്റ് ചെയ്യേണ്ടതായിട്ടും അല്ലെങ്കിൽ ഇഞ്ചക്ഷനൊക്കെ ആയിട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്, അച്ഛന്മാർക്ക് അറിയാം അല്ലേ, തൻ്റെ കുട്ടിക്ക് അലർജിയുടെ ബുദ്ധിമുട്ടുണ്ട്, വീസിങ് വരുന്ന കുട്ടിയാണ്, തണുപ്പ് പറ്റാത്ത കുട്ടിയാണ്, വലിവ് വരുന്ന കുട്ടിയാണ്. അങ്ങനെയുള്ള കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുട്ടികളുള്ള മാതാപിതാക്കന്മാർ ഈ ഒരു സമയം നല്ലപോലെ ശ്രദ്ധിക്കണം. കാരണം തണുപ്പ് ഇത്തരത്തിലുള്ള വലിവിനെ അധികരിപ്പിക്കുന്ന ഒരു ഘടകമാണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഈ സാധാരണ കുട്ടികളിൽ കാണുന്ന ഈ വലിവിന് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ വലിയ ആൾക്കാരിൽ, മുതിർന്ന ആൾക്കാരിൽ ഈ വലിവ് കാണുന്നത് നമുക്കിങ്ങനെ ഈ വലിക്കുന്ന വീസിങ് സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. പക്ഷെ കുട്ടികളിൽ ഇത് തുടക്കം ചുമയായിട്ടായിരിക്കും. അപ്പോൾ പലപ്പോഴും ഈ ചുമ കാണുമ്പോൾ അത് ജലദോഷമാണ് അല്ലെങ്കിൽ കഫക്കെട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഈ വലിവിനെ പലപ്പോഴും നമ്മൾ അവഗണിക്കാറുണ്ട്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, കുട്ടികളിൽ കാണുന്ന ശ്വാസം മുട്ടലിൻ്റെ ആദ്യ ലക്ഷണം ചുമയായിട്ടാണ് പലപ്പോഴും കാണാറുള്ളത്. അതിനുശേഷമാണ് പലപ്പോഴും ഈ വീസിങ് സൗണ്ടും ഈ വലിവിൻ്റെ ബുദ്ധിമുട്ട്, ഈ വലിവ് പോലെ നമുക്ക് പുറമേക്ക് കാണാൻ സാധിക്കുന്നത് ചിലപ്പോൾ ഈ ഒരു ചുമയുടെയൊക്കെ ഒരു ഫേസ് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ചുമ കാണുമ്പോൾ അത് ജലദോഷമാണെന്നോ കഫക്കെട്ടാണെന്നോ വിചാരിച്ചിരിക്കാതെ വലിവ് വരാൻ സാധ്യതയുള്ള കുട്ടികളുടെ അച്ഛനമ്മമാർ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം, എപ്പോഴാണ് ഈ വലിവ്, ഈ ശ്വാസം മുട്ടൽ വളരെയധികം അധികരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു സീരിയസ് സിറ്റുവേഷനിലേക്ക് പോകുന്നത്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുട്ടികളുടെ നോർമലായിട്ടുള്ള ബോധമണ്ഡലം, അതായത് അവർ അത്യാവശ്യം ഉഷാറൊട്ടായിട്ടല്ലേ ഇരിക്കുക അല്ലേ, കുട്ടികൾ വളരെ ആക്റ്റീവായിരിക്കും. അപ്പോൾ പക്ഷെ അവരുടെ ആക്ടിവിറ്റി അല്ലെങ്കിൽ ആക്ടിവിറ്റി ലെവല് ഉഷാറൊക്കെ ഒന്ന് കുറയുക, കുട്ടികൾ ഇങ്ങനെ ഏത് സമയത്തും ക്ഷീണിച്ച പോലെ അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ ഒന്നും അങ്ങനെ റെസ്പോണ്ട് ചെയ്യാത്ത പോലെയൊക്കെ തോന്നുക. പിന്നെ ഈ മൂക്കിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിങ്ങനെ ഈ മൂക്കിൻ്റെ ഈ ഭാഗം ഇങ്ങനെ വിടർന്ന് പോവുക. അതായത് ശ്വാസം എടുക്കുമ്പോൾ അത് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടിനെയാണ് കാണിക്കുന്നത്. ഇങ്ങനെ വിടർന്ന് പോകുന്ന, അതിന് നേസൽ ഫ്ലെയറിംഗ് എന്നാണ് പറയുക. മൂന്നാമത്തേത് ശ്വാസം എടുക്കുന്ന വേഗത. സാധാരണ രീതിയിൽ കുട്ടികൾ ഒരു 20-25 പെർ മിനിറ്റ് ഒക്കെയാണ് ശ്വാസം. അത് കുട്ടികളുടെ വയസ്സ് കൂടുന്നതിനനുസരിച്ചിട്ട് കുറഞ്ഞു വരും. പക്ഷേ കുട്ടികൾ ശ്വാസം എടുക്കുന്ന നോർമൽ ഒരു വേഗത ഒരു അമ്മയ്ക്കും അച്ഛനും കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഇത് ശ്വാസം എടുക്കുന്ന വേഗത, ഒരു മിനിറ്റിൽ കുട്ടികൾ ശ്വാസം എടുക്കുന്ന ഒരു വേഗത കൂടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതായത് ഇപ്പോൾ ഞാൻ ഈ ശ്വാസം എടുക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എൻ്റെ വേഗത കൂടുതലാണ്. അപ്പോൾ ഇതിന് ടാക്കിപ്നിയ എന്ന് പറയും. മൂന്നാമത്തേത് അപ്പോൾ ശ്വാസം എടുക്കുന്ന വേഗത. പിന്നെ നിങ്ങൾ കുട്ടിയുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ കുട്ടിയുടെ നെഞ്ചിൻ കൂട് ഉള്ളിലേക്ക്, അതായത് നമ്മുടെ വാരിയലിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളൊക്കെ അല്ലെങ്കിൽ വാരിയലിൻ്റെ താഴ്ഭാഗമൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ വലിഞ്ഞു പോകുന്നതായിട്ട്, അതിന് ചെസ്റ്റ് ഇൻഡ്രോയിങ് എന്ന് പറയും. ഉള്ളിലേക്ക് ഇങ്ങനെ എല്ലിൻ കൂട്, നമ്മുടെ നെഞ്ചിൻ കൂട് ഉള്ളിലേക്ക് ഓരോ ശ്വാസം എടുക്കുമ്പോഴും വലിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നമ്മളോട് പറയുന്നത് കുട്ടിയുടെ ശ്വാസം മുട്ടൽ വളരെ കൂടുതലുണ്ട്, എത്രയും വേഗം തന്നെ ഒരു ഡോക്ടറെ കാണിക്കണം എന്നുള്ളതാണ്. ഇത് കുറച്ചുകൂടി ഓക്സിജൻ ലെവലൊക്കെ കുറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് കുട്ടി നീല കളറാവുക, അതായത് കൈകളും അല്ലെങ്കിൽ മുഖവും ചുണ്ടിൻ്റെ ഭാഗങ്ങളൊക്കെ നീല കളറാവുന്നതും കുട്ടിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഗ്രണ്ടിങ്. അതായത് ശ്വാസം എടുക്കുന്ന സമയത്ത് കുട്ടി ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഈ വിടർന്ന് ഇങ്ങനെ ഒരു മുക്കുന്ന സൗണ്ട് കൂടി നമുക്ക് ശ്വാസം എടുക്കുന്നതിൻ്റെ കൂടെ കേൾക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതെല്ലാം കാണിക്കുന്നത് കുട്ടിയുടെ ശ്വാസം മുട്ടൽ വളരെയധികം കൂടുതലാണെന്നുള്ളതാണ്. നോക്കൂ, ഇത് ശ്വാസം മുട്ടലിലും ആസ്മയിലും മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ സൈനുകൾ എന്തൊക്കെയാണ്, കുട്ടിയുടെ ആക്ടിവിറ്റി ലെവൽ ഉഷാറ് കുറയുക, മൂക്കിൻ്റെ ഈ ഭാഗം ഇങ്ങനെ വിടർന്ന് പോവുക, മുക്കി ശ്വാസം എടുക്കുക, ശ്വാസം എടുക്കുന്ന വേഗത പെട്ടെന്ന് കൂടുക, ശ്വാസം ഈ വാരിയലുകൾ എല്ലിൻ്റെ ഭാഗങ്ങളെ എല്ലും കൂടെ ഉള്ളിലേക്ക് ഇങ്ങനെ കുഴിഞ്ഞു പോകുന്നതായിട്ട് വരിക. ഇതൊക്കെ നമ്മളോട് പറയുന്നത് കുട്ടിക്ക് അത് കഫക്കെട്ടായിക്കോട്ടെ, ജലദോഷം ആയിക്കോട്ടെ അല്ലെങ്കിൽ വലിവായിക്കോട്ടെ, ആ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഏത് അസുഖമാണെങ്കിലും അത് വളരെയധികം മോശമായ അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് നമ്മളോട് പറയുന്ന ലക്ഷണങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുത്, എത്രയും വേഗം തന്നെ ഒരു ആശുപത്രിയിലേക്ക് എത്തിക്കണം. ഇനി ഒരു കാര്യം കൂടി പറയുകയാണ്, വലിവുള്ള കുട്ടികളുടെ അച്ഛനമ്മമാർ വളരെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഇൻഹേലറൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ ചുമ തുടങ്ങുന്ന സമയത്ത് തന്നെ ഡോക്ടർമാർ പറഞ്ഞ രീതിയിൽ അസ്താലിൻ്റെ ഒക്കെ ഇൻഹേലർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നെബുലൈസേഷൻ എടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കയ്യിലുള്ള ഇൻഹേലറുകൾ കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആശുപത്രിയുടെ സഹായമൊന്നും കൂടാതെ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള വലിവിൻ്റെ ബുദ്ധിമുട്ടിനെ നമുക്ക് ഫേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ
ടോക്കിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് വലിവിൻ്റെ അസുഖമുള്ള കുട്ടികളുടെ അച്ഛനമാർ വളരെയധികം ശ്രദ്ധിക്കണം. തണുപ്പ് കാലഘട്ടമാണ്, അവർക്കിത് കൂടാനുള്ള സാധ്യതയുണ്ട്. ചെറുതായിട്ട് തന്നെ ചുമയും ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങുമ്പോൾ തന്നെ ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ മോശമായ ഒരവസ്ഥയിലേക്ക് പോവാതെ നമുക്ക് നോക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ടോക്ക് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതെല്ലാവരിലേക്കും ഒന്ന് എത്തിക്കണം. നന്ദി, നമസ്കാരം.